നമ്മളൊക്കെ ഈ റോഡിൽ സെന്ററിൽ ലൈൻ ഒക്കെ കാണുന്നണ്ടോ നമുക്ക് അതില്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പക്ഷേ ആ വരടുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം റോഡിൽ ലൈനില്ലെങ്കിൽ യാത്ര ചെയ്യുക പ്രയാസമാണ് ലൈനില്ലെങ്കിൽ വാഹനങ്ങൾ അവയ്ക്ക് തോന്നും പോലെ സഞ്ചരിക്കാനും അപകടമുണ്ടാവാനും സാധ്യതയുണ്ട് ലൈനുകൾ നോക്കി അതിനനുസരിച്ച് ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ റോഡ് അപകടങ്ങൾ കുറയുന്നു യാത്രകൾക്ക് മാധുര്യമേറുന്നു നടുവിലും അരികുകളിലുമുള്ള ലൈനുകളും സീബ്ര വരകളും ഒരു ബ്രഷ് എടുത്ത് അടിച്ചാൽ മതിയോ അങ്ങനെ ചെയ്താൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ അടിച്ച ലൈൻ അവിടെ ഉണ്ടാവില്ല വർഷങ്ങളോളം മായത നിലനിൽക്കുന്ന ലൈനുകൾ വരയ്ക്കുന്നത് സിമ്പിൾ പ്രോസസ് അല്ല അതിന് കരവിരുത് വേണം ചില ടെക്നിക്കുകളും ഉണ്ട് മിഷനറിയും പെയിന്റും ഗ്ലാസും ഒരു ലോറിയിൽ എത്തിക്കുന്നു സഞ്ചികൾ പൊട്ടിച്ച തെർമോപ്ലാസ്റ്റിക് പൗഡർ ലോറിയിലെ മിഷനിലിട്ട് ചൂടാക്കി ലിക്വിഡ് ആക്കുന്നു പെയിന്റ് ചെറിയ മിഷനിലേക്ക് ഒഴിക്കുന്നു അതിന് താഴെയും തീ കത്തുന്നുണ്ടാകും ചെറിയ ഗ്യാപ്പിലൂടെ പെയിന്റ് റോഡിലേക്ക് ഒഴിക്കുന്നു മികവുള്ള ജോലിക്കാർ വളരെ ശ്രദ്ധയോടെയാണ് ഈ ജോലി ചെയ്യുന്നത് 5 coating ആണ് ലൈനിലിടുന്നത് അതിനുള്ളിൽ ഗ്ലാസ് പൊടി വിതറുന്നതോടെ 1 വർഷം ഗ്യാരണ്ടി വളരെ ശ്രദ്ധിച്ച് സമയമെടുത്താണ് ഈ ലൈനുകൾ വരയ്ക്കുന്നത് കണ്ടു നിൽക്കുന്നത് തന്നെ വളരെ മനോഹരമാണ് യാത്രാ വഴികളിലെ കാഴ്ചകളും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോലെ മനോഹരമാണ് ഓരോ കാതം പിന്നിടുമ്പോഴും പുതിയ പുതിയ കാഴ്ചകളാണ് അത്തരത്തിലുള്ള കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ ഐ എം ലിജീഷ് പട്ടേൽ ടുഡേ വി ആർ ഗോയിങ് ടു സീ ഹൗ ടു ഡ്രോ പെർമനന്റ് വൈറ്റ് ലൈൻസ് ഓൺ റോഡ്സ് നമ്മളെ റോഡിലൊക്കെ നമ്മള് ലൈൻ ഇടണ കണ്ടിട്ടില്ല അത് എത്ര നമ്മള് വീട്ടിലൊക്കെ പെയിന്റ് അടിച്ചാൽ പെട്ടെന്ന് പോകും അത് എത്ര വണ്ടി പോയാലും പോകില്ല എങ്ങനെയാ മിക്സ് ചെയ്യണമെന്ന് നോക്കട്ടോ ഒന്ന് നോക്കിട്ട് വരാം കേരളത്തിലെ പ്രധാന പോർട്ടാണ് ബേപ്പൂർ ബേപ്പൂരിനെ ചാലിയുമായി ബന്ധിപ്പിക്കുന്ന പ്രബോധിനി ചാലിയം റോഡിൽ അടിവാരം പ്രദേശ് ക്ലബിന് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത് വീതി കുറഞ്ഞ ഈ റോഡ് റീടാറിംഗ് എല്ലാം ചെയ്ത് അടിപൊളിയായി ഈ റോഡിലെ ഇൻഡിക്കേറ്റേഴ്സും വൈറ്റ് ലൈൻസും ഒക്കെ വരയ്ക്കുന്ന ജോലി പുരോഗമിക്കുകയാണ് പെട്ടെന്നൊരു ബ്രഷ് എടുത്ത് വരയ്ക്കുന്നതല്ല ഇത്തരം പെർമനന്റ് ലൈനുകൾ അതിന് ചില ടെക്നോളജീസ് ഉണ്ട് ചില പ്രോസസ് ഉണ്ട് നമുക്കത് പരിശോധിക്കാം ഒരു ലോറിയിലാണ് ഇതിന്റെ മെറ്റീരിയൽസ് എല്ലാം എത്തിച്ചിരിക്കുന്നത് ഈ ലോറിയിലെ 2 വലിയ മെഷീൻസ് പെയിന്റ് ഗ്ലാസ് പൊടി ഗ്യാസ് അങ്ങനെയുള്ള മെറ്റീരിയൽസ് എല്ലാം എത്തിച്ചിട്ടുണ്ട് അതുപയോഗിച്ച് ലൈൻ ഇടുന്ന ജോലി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു ലോറിയിൽ അടുക്കി വെച്ചിരിക്കുന്ന ആ ഒരു സഞ്ചി കണ്ടോ അതില് തെർമോപ്ലാസ്റ്റിക് പൗഡർ ആണ് ഈ തെർമോപ്ലാസ്റ്റിക് പൗഡറിനെ ലോറിയിലെ ഈ ഒരു വലിയ മെഷീനിലേക്ക് ഒഴിക്കും അത് കുറെ നേരം ചൂടാക്കുമ്പോൾ അതൊരു ലിക്വിഡായി മാറും ഈ ലിക്വിഡാണ് ഈ ഒരു പെയിന്റ് ഉപയോഗിച്ചിട്ടാണ് ഈ റോഡിലെ ലൈൻ വരയ്ക്കുന്നത് കണ്ടോ ലോറിയിലെ വലിയൊരു മെഷീൻ അതിന്റെ താഴെ കണ്ടോ ഗ്യാസ് ഉപയോഗിച്ചിട്ട് തീ കത്തിക്കൊണ്ടായിരിക്കുകയാണ് അങ്ങനെ കുറെ നേരം കത്തുമ്പോഴാണ് ഇത് ലിക്വിഡായിട്ട് മാറുന്നത് തെർമോ പൗഡറിനെ ചൂടാക്കി ആ ഒരു സിലിണ്ടറിലിട്ട് ചൂടാക്കി അതിനെ ഇനി അടുത്ത മെഷീനിലേക്ക് ഒഴിക്കണം ആ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ലൈൻ വരയ്ക്കാം ആണോ അതിന് ഈ ഒരു മെഷീനിനെ തുറക്കാനുള്ള വാൾവുകളുണ്ട് അത് തുറക്കുമ്പോൾ പെയിന്റ് താഴേക്ക് ഇങ്ങനെ ഒഴുകും ആ കുഴലിലൂടെ താഴേക്ക് ഒഴുകും ആ മെഷീനിൽ എത്തിക്കഴിഞ്ഞാൽ ആ മെഷീൻ നമുക്ക് നീക്കിക്കൊണ്ട് നടക്കാം ഇതൊരു കുറച്ച് റിസ്ക് ഉള്ള ജോലിയാണ് കേട്ടോ ഇവിടെ ഭയങ്കര ചൂടാണ് നല്ല റിസ്ക് ഉള്ള ജോലിയാണ് ഈ ചൂടായത് ഇങ്ങനെ അതിൽ കൈയൊക്കെ വെച്ച് തൊട്ട് കഴിഞ്ഞാലൊക്കെ പൊള്ളാനും അങ്ങനെയുള്ള സാധ്യതയുണ്ട് വളരെ റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ഈ ജോലി ഇവർ അതേപോലെ ഈ കെമിക്കലിന്റെ സ്മെല്ലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും അതെല്ലാം സഹിച്ചുകൊണ്ടാണ് ഇവർ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് റോഡിൽ ആദ്യം ലൈൻ മാർക്ക് ചെയ്യുന്നു ചോക്ക് കൊണ്ട് കയർ ഉപയോഗിച്ച് സ്കെയിൽ പോലെ കയർ പിടിച്ചിട്ട് അതിൽ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിനനുസരിച്ചാണ് പിന്നെ ഈ ഒരു പെയിന്റിംഗ് വർക്ക് നടക്കുന്നത് ഇത് റോഡിൽ ലൈൻ വരയ്ക്കുന്ന മെഷീനാണ് അതിന്റെ ആ ഒരു സാധനങ്ങളൊക്കെ അവർ ക്ലിയർ ആക്കുകയാണ് രാവിലെ ഫസ്റ്റ് തുടങ്ങുന്ന ജോലിയാണിത് ഒരു ഗ്യാസ് സിലിണ്ടറും മെഷീനുമാണ് ഈ ഒരു 4 ടയറുള്ള വണ്ടിയിലുള്ളത് ഇതിങ്ങനെ നീക്കി നടക്കാം ഇതിൽ കറക്റ്റ് ലൈനായിട്ട് വീഴുന്ന ഒരു പെയിന്റ് താഴെ വീഴാനുള്ള ചെറിയ ഹോളുണ്ട് അത് ഒഴിക്കുന്ന പെയിന്റ് കട്ടിയായി പോവാതിരിക്കാൻ താഴെ തീ കത്തിച്ചിട്ടുണ്ട് ഇതിൽ ഒഴിക്കുന്ന പെയിന്റ് കുറെ നേരം കഴിഞ്ഞാൽ കട്ടിയായി പോകും അതാവാതിരിക്കാനാണ് ഇവർ ഹീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ലൈൻ വരയ്ക്കുന്ന ജോലി വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ ലൈൻ വരയ്ക്കാൻ നല്ല ഒരു ടെക്നിക്കലായിട്ടുള്ള കഴിവ് വേണം നല്ല എക്സ്പീരിയൻസ് വേണം ഒരു 5 ലെയറായിട്ട് ഇത് അവർ ഓരോരോ 5 പ്രാവശ്യം ഇത് മേലെ മേലെയായിട്ട് ചെയ്യും അങ്ങനെ ആകുമ്പോഴാണ് ഇതിന് തിക്നെസ് വരിക ഒരു 5 mm ഇതിന് തിക്നെസ് വരും വളരെ വൃത്തിയായിട്ട് ശ്രദ്ധയോടെ വേണം ഈ ജോലി ചെയ്യാൻ കണ്ടോ മധ്യപ്രദേശിൽ നിന്നുള്ള ടെക്നീഷ്യൻസ് ആണ് ഈ ജോലി ചെയ്യണത് കണ്ടോ എത്ര ശ്രദ്ധിച്ചാണ് ഈ ജോലി ചെയ്യണത് കണ്ടോ ഓരോ ലൈനും ഇങ്ങനെ വരച്ച് വരച്ച് ഈ ഒരു സീബ്ര ലൈനിന്റെ മുന്നിലുള്ള ആ ഒരു സീബ്ര ലൈൻ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ലൈനാണിത് ആണോ ആ ലൈൻ വരയ്ക്കാൻ തന്നെ ഒരു ജംഗ്ഷനാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈൻ വരയ്ക്കുന്നത് അതിന് ആ ഒരു ഇത് ഫുൾ വർക്ക് കഴിയാൻ തന്നെ ഒരു 1 hour ആ ഒരു രീതിയിലെടുക്കും അത്രയും സമയം എടുത്തിട്ട് ശ്രദ്ധയോടെ ചെയ്യുന്ന ഒരു ജോലിയാണിത് മധ്യപ്രദേശ് ആപ്പ് കബ് സേ ശുരു കാ 18 സാല ഹോ
ये कैसे मिक्स करते हैं पेंट, इसका एडवांटेजेस क्या है? ये थर्मोप्लास्टिक पेंट है, पाउडर आता है क्या? थर्मोप्लास्टिक पाउडर है। हाँ। इसको बड़ी मशीन में डाल के नीचे हीटिंग करते हैं। हीटिंग करने से वो लिक्विड होता है। ओके। लिक्विड करके फिर ये मशीन डाल के, ये मशीन पर इसमें डाल के भेजते हैं। तो इसके डाल के इधर से इधर डाल के आप लगेगा। ये कितने साल लगेगा इधर केरला में? नहीं, ये इसका समथिंग 1 ईयर्स का गारंटी है। 1 ईयर गारंटी है। आप केरल पे कितने साल का? केरला मेरे को अभी तो फर्स्ट में 3 साल हो गया है। इसके पहले मैं 8 साल रहा था। ओके। इसका टेक्नोलॉजी कुछ ज़्यादा जानना है ना? जैसे इसका ज़्यादा है, 8 प्रकार केमिकल रहते हैं। वो 8 प्रकार केमिकल मिल के पेंट बनता है। ओके। अभी आपने ये डाला है ना, उसके बाद ग्लास कब मिक्स करेगा? इसके तो मैं 5वें राउंड में, अभी फर्स्ट राउंड है, उसके बाद 5 राउंड और करूँगा। 5 राउंड में इसी तरह आप 5 राउंड उसके ऊपर डालेगा? 5 राउंड रहेगा वो, फिनिशिंग राउंड रहेगा। फिनिशिंग पे ग्लास डालेगा? अभी ग्लास डालेगा तो उसमें रिफ्लेक्शन नहीं आएगा। हाँ, तब जाएगा फिनिशिंग। ओके। लास्ट में डालेंगे। ये बड़ा बड़ा NH पे यही मिशन है या दूसरे भी आता है? ये भी आता है। हाँ। वो ग्लास डाला इसमें? ये ग्लास और डालेंगे। ओ, इधर डालेगा? हाँ, नीचे आएगा। ലൈൻ വരച്ച ശേഷം അതിന് മുകളിൽ ഗ്ലാസ് പൊടി വിതറും. ആ ഗ്ലാസ് പൊടി വിതറുമ്പോഴാണ് ഇതിന് നല്ല ഒരു കട്ടിയും അതിന് ഈടും ഒക്കെ നിൽക്കുന്നത്. ഗ്ലാസ് പൊടി ഈ ഒരു ചെറിയ പെട്ടിയിൽ നിറച്ചിട്ടാണ് അത് റോഡിൽ വിതറുക. കണ്ട ഒരു പളുങ്ക് പോലത്തെ ഗ്ലാസ് പൊടിയാണ്. ഇതൊരു തായ്ലാന്റ് പ്രൊഡക്റ്റ് ആണ്. ഗ്ലാസ് പൗഡർ अब भी पूरा हो गया। अब कितना थिकनेस हो गया? अब इसका समथिंग 10 mm के ऊपर आता है। 10 mm के ऊपर है, 10 mm के ऊपर है। ये लाइन ഇട്ടത് കണ്ടില്ലേ? ഇത് നമ്മൾ കാണുന്നത് പോലെ വളരെ സിമ്പിൾ അല്ല ഈ പണി. വളരെ പ്രയാസപ്പെട്ടാണ് ആ മെഷീനിൽ കാര്യങ്ങൾ മിക്സ് ചെയ്ത് ഇതൊക്കെ 5 പ്രാവശ്യം ലൈൻ ഇടണം. ഓ, ഇത് 5 പ്രാവശ്യം 5 പ്രാവശ്യം ലൈൻ ഇട്ടിട്ട് ഇതിനെ പിന്നൊരു ഗ്ലാസ് കോട്ടിംഗ് ഉണ്ട്, അത് ഇടണം. ഒരുപാട് കഷ്ടപ്പെട്ട, നമ്മൾ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നും, വളരെ കഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു വർക്കാണത്. അത് നമ്മൾ രാവിലെ തൊട്ട് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മനസ്സിലാവുകയാണ്. വളരെ വളരെ ഒരു നമ്മൾ കാണുമ്പോൾ വളരെ ബ്രഷ് എടുത്ത് വരയ്ക്കാന്നൊക്കെ എന്തുവരെ വിചാരിച്ചിരുന്നത്, പക്ഷെ അതൊന്നും അല്ല നിന്നത് കണ്ടപ്പോഴാണ്. ഡ്രൈവിംഗ് ചെയ്യുന്നവർക്കറിയാം, റോഡിൽ ലൈൻ ഇല്ലെങ്കിൽ ഡ്രൈവിംഗ് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിന്റെ പുറകിൽ വലിയൊരു പ്രയത്നമുണ്ട്. सर, भारत देश में सबसे अच्छा राज्य अगर मुझे, मेरे को अगर लगा मेरी लाइफ में, ड्राइविंग लाइफ में, जॉब में, सबसे अच्छा लगा केरला राज्य. क्यों? कारण उसका सर, यहाँ के इंसान, यहाँ का संस्कार, यहाँ का वातावरण, मतलब हर चीज़, यहाँ का यहाँ के बच्चों की पढ़ाई, हर चीज़ में सर अव्वल है, एक नंबर है सर. ऑल इंडिया में फर्स्ट नंबर केरला. सबसे राजा राजा स्टेट है, भगवान गॉड गिफ्ट है. लाइन वर्क കഴിഞ്ഞു, ഇനി അടുത്ത സ്ഥലത്തേക്ക് വണ്ടി ആയിട്ട് പോകും. അപ്പോൾ നമ്മൾ റോഡിൽ വരട പറഞ്ഞാൽ ചെറിയ പണിയല്ല, ഭയങ്കര പ്രയാസമുള്ള പണിയാണ്. ആ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുകയാണ്. കൂടുതൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ നമ്മൾ റോഡിൽ വര വരച്ചത് ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ അത് ചെയ്ത് കണ്ടിട്ടില്ല. എങ്ങനെയാണ് ചെയ്യുക? ചില മെഷീൻ ഇനിയും ടെക്നിക്കൽ നല്ല അടിപൊളി മെഷീൻസ് ഉണ്ട്, പക്ഷേ ഇത് ഉപകാരപ്പെട്ടു വിശ്വസിക്കുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളൊക്കെ ഒന്ന് ആഡ് ചെയ്യാം. ഓക്കെ.